കേരളത്തിന്റെ വികസന സാധ്യതകൾ പ്രാദേശികമായി ഉപയോഗപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് വ്യവസായ കായിക വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ. ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ചെറുതാഴം മിൽക്ക് ഡയറി പ്രോസസിംഗ് പ്ലാന്റിന്റെ ഉദ്ഘാടനം മന്ത്രി ഇ പി ജയരാജൻ നിർവഹിച്ചു. പാലിൻ്റെ ഉപഭോഗം കൂടുതലും ഉൽപാദനം കുറവുമായ സാഹചര്യത്തിലും പരമ്പരാഗത സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ പാൽ വിപണനം നടത്തുന്നതിന് വളരെയധികം പ്രയാസം നേരിടുന്ന സാഹചര്യത്തിലുമാണ് ടി വി രാജേഷ് എം എൽ എയുടെ നേതൃത്വത്തിൽ ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘം ചെറുതാഴം മിൽക്ക് എന്ന സ്ഥാപനം യാഥാർത്ഥ്യമാക്കിയത്. യുവാക്കളെയും പ്രവാസികളെയും ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും പാലുൽപാദനം വർദ്ധിപ്പിക്കുവാനും ജനങ്ങൾക്ക് ശുദ്ധമായ പാൽ, മോര്, തൈര്, നെയ്യ് എന്നിവ ലഭ്യമാകുന്നതിനും ഈ സംരംഭത്തിലൂടെ സാധ്യമാകും. വ്യവസായ കായിക വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ചെറുതാഴം മിൽക്ക് ഡയറി പ്രോസസിംഗ് പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വിൽപ്പന കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്തരം സ്ഥാപനങ്ങളിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസകരമാണ്. ശാസ്ത്രത്തിന്റെ വികസനം ജനങ്ങളുടെ പുരോഗതിക്കായി ഉപയോഗിക്കുന്ന സാഹചര്യമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നത്. കേരളത്തിന്റെ വികസന സാധ്യതകൾ പ്രാദേശികമായി ഉപയോഗപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സഹകരണ മേഖലകൾക്കുമുള്ള പങ്ക് വളരെ വലുതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ഇ പി ജയരാജൻ പറഞ്ഞു. ബഹുമാന്യനായ എം എൽ എ മുൻകൈയെടുത്ത് ഇവിടുത്തെ ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തെ സഹായിക്കണം. എന്ത് പദ്ധതി? ഇവിടെ തന്നെയുള്ള പൊതുപ്രവർത്തകർ നേതാക്കളെല്ലാമായി കൂടിയാലോചിച്ച് ഒരു പുതിയ വഴി തുറന്നു. ആ പുതിയ വഴി സഹകരണ സംഘങ്ങളിലുള്ള പണം സമാഹരിച്ച് ക്ഷീരോത്പാദന മേഖലയെ വിപുലീകരിക്കുക, അതുകൊണ്ട് കൂടുതൽ ക്ഷീര കൃഷിക്കാരെ ഈ രംഗത്തേക്ക് ആകർഷിക്കുക, ക്ഷീരോത്പാദനം വർദ്ധിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ബൃഹത്തായ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒരു 10,000-ത്തോളം ക്ഷീരോത്പാദകരായിട്ടുള്ള കൃഷിക്കാർ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി വിവിധ മേഖലകളിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ടി വി രാജേഷ് എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ സുധീർ ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ ഡയറി ഡെപ്യൂട്ടി ഡയറക്ടർ രാജശ്രീ കെ മേനോൻ ധനസഹായ വിതരണം നടത്തി. സംഘം സെക്രട്ടറി എം കെ രാധിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി രവീന്ദ്രൻ, യു വി രാജീവൻ, പി വി ബീന, സ്മിത കെ ആർ, കെ ജി വത്സലകുമാരി, പി പി ദാമോദരൻ, സി എം വേണുഗോപാലൻ, ഐ വി ശിവരാമൻ, കെ പത്മനാഭൻ, എം പി ഉണ്ണികൃഷ്ണൻ, വി വിനോദ്, കെ പി വി ഗോവിന്ദൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര.